തുടർച്ചയായ രണ്ടാം തവണയും ജില്ലയിൽ കനത്ത പരാജയം നേരിട്ട ആഘാതത്തിൽ കോൺഗ്രസ്. സംഘടനാ ദൗർബല്യം ചൂണ്ടിക്കാട്ടി നേതൃത്വത്തിനെതിരെ പ്രതിഷേധ സ്വരങ്ങളും അലയടിച്ചു തുടങ്ങി. സംസ്ഥാനമൊട്ടാകെയുള്ള ഇടതു തരംഗത്തിൽ വീണുപോയെന്ന് തൽക്കാലമെങ്കിലും കോൺഗ്രസിന് ആശ്വസിക്കാമെങ്കിലും നേതൃത്വത്തിനെതിരെ പ്രതികരണവുമായി അണികളും നേതാക്കളും രംഗത്തെത്തിയതോടെ കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമാകുമെന്നാണ് കണക്കുകൂട്ടൽ. സേവ് കോൺഗ്രസിന്റെ പേരിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ DCC നേതൃത്വത്തിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പല പഞ്ചായത്തുകളിലും പാർട്ടിയിലുണ്ടായ അഭിപ്രായ ഭിന്നതകൾ പറഞ്ഞു തീർക്കാതെ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വന്നതാണ് പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് പരാജയം നേരിടേണ്ടി വന്നതെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനു പുറമെ തുടർച്ചയായ പ്രവർത്തനത്തിന്റെ അഭാവവും കോൺഗ്രസിന്റെ കനത്ത തോൽവിക്ക് കാരണമായതായാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തൃശൂർ മണ്ഡലം കോൺഗ്രസിന് നഷ്ടപ്പെട്ടത് ഇതിനുദാഹരണമാണ്. മണ്ഡലത്തിലെ അടിയൊഴുക്കും സംഘടനാ ദൗർബല്യവുമാണ് തൃശൂർ മണ്ഡലം കോൺഗ്രസിന് നഷ്ടപ്പെടാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. UDFന്റെ സ്ഥാനാർത്ഥികൾ തന്നെ ചാലക്കുടിയിൽ UDF സ്ഥാനാർത്ഥി ജയിച്ചു. അതുപോലെ അത് ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വടക്കാഞ്ചേരി 2 ലക്ഷം തോറ്റു. അതുപോലെ തൃശ്ശൂരിൽ തോറ്റു. എന്നാൽ മറ്റ് മണ്ഡലങ്ങളിൽ ജയിക്കേണ്ട പ്രതീക്ഷയില്ലാത്ത മണ്ഡലങ്ങളിൽ അമ്പയ പരാജയപ്പെട്ടു. അപ്പൊ പല രീതിയിലായിരുന്നു കോൺഗ്രസ് ഇതിനെ വിലയിരുത്തിയിരുന്നത്. സാധാരണ ഗതിയിൽ മറ്റേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തോൽവി സംഭവിച്ച സ്ഥിതിക്ക് DCC ഉണർന്ന് പ്രവർത്തിച്ചോ ഇല്ലേ എന്നുള്ളത് DCC നേതാക്കളാണ് വ്യക്തമാക്കേണ്ടത്. പക്ഷെ എന്റെ ഒരു വിലയിരുത്തല് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്, പക്ഷെ അടുത്തിലേക്ക് അവരുടെ പ്രവർത്തനം വേണ്ട വിധത്തിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ DCC നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. സ്ഥാനാർത്ഥിയെ ചൊല്ലിയുണ്ടായ പേയ്മെന്റ് വിവാദം രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കൂടി ബാധിച്ചുവെന്നുള്ള പൊതുവെയുള്ള വിലയിരുത്തലുമുണ്ട്. പുതുക്കാടും മണലൂരും പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം കണക്കിലെടുക്കാതെ സ്ഥാനാർത്ഥിയെ വെച്ചതും തിരിച്ചടിയായതായാണ് കണക്കാക്കുന്നത്. കയ്പമംഗലം നാട്ടിക മണ്ഡലങ്ങൾ കോൺഗ്രസിന് പ്രതീക്ഷ പകർന്നിരുന്നുവെങ്കിലും മുതിർന്ന നേതാക്കളുടെ സജീവ പങ്കാളിത്തം ഇല്ലാതായത് സ്ഥാനാർത്ഥികളുടെ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. പാർട്ടിയെ തിരുത്തി തിരിച്ചുകൊണ്ടുവരാൻ പ്രാപ്തമായ നേതൃനിരയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. TCV തൃശൂർ.